من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على نور الأنوار وسد الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين مختلت حبي بقلب مؤمن إلا حرم الله جسده على النار أو كما قال رسول الله صلى الله عليه وسلم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحمي فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الرجل يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ആദരണീയരായ സദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, മുതഅല്ലിമുകൾ, മാന്യ സഹോദരി സഹോദരങ്ങൾ, അഹ്ലു സുന്നയുടെ കർമ്മോത്സുകരായ പ്രവർത്തകർ, നേതാക്കൾ, ഷറഫുൽ ഉലമ ശൈഖുന അബ്ബാസ് ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കിന്റെ സമാപന വേദിയിലാണ് സാദാത്തുക്കളുടെയും ഉസ്താദുമാരുടെയും നേതൃത്വത്തിൽ നാം സംഗമിച്ചിരിക്കുന്നത്. ആവശ്യമായ ഉപദേശങ്ങൾ ഉസ്താദുമാരിൽ നിന്നും സാദാത്തുക്കളിൽ നിന്നും ഏറെ നമ്മൾ കേട്ടുകഴിഞ്ഞു.
ഇനി സുദീർഘമായ ഒരു പ്രഭാഷണം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം മാത്രം. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് കൂട്ടമായി ദുആ ചെയ്ത് പിരിയണം. മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് ഉലമായിനെ ആദരിച്ച് സദാത്തുക്കളെ ബഹുമാനിച്ച് ഔലിയായിനെയും അമ്പിയായിനെയും സ്നേഹിച്ച് പൂർവികരായ മഹത്തുക്കൾ നടന്ന വഴിയിൽ നടന്ന് ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ചേർന്ന് അനുഗ്രഹീതരായി തീരണം. അതിനുവേണ്ടിയാണ് മഹത്തുക്കളെ എല്ലാ വർഷങ്ങളിലും നാം അവരുടെ ആണ്ടറുതുകളിൽ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളിലൂടെ ഒരുപാട് അമ്പിയായിന്റെ ചരിത്രവും ഔലിയായിന്റെ ഹിസ്റ്ററിയും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും സൂറത്തുൽ കഹ്ഫ് പാരായണത്തിലൂടെ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്ന മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ചരിത്രം ലോകത്തുള്ള മൂമിനീങ്ങൾ മൂമിനാത്തുകൾ അനുസ്മരിക്കുകയാണ്, അയവിറക്കുകയാണ്. അമ്പിയായിന്റെയും ചരിത്രങ്ങൾ പറയുന്ന പരിശുദ്ധ ഖുർആനിന്റെ പാരായണം നടത്തുമ്പോ മൂമിനീങ്ങളാകുന്ന നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധി നേടാൻ നമുക്ക് അതിലൂടെ സാധിക്കുകയാണ്. നമ്മുടെ ആത്മാവിനെ സംസ്കരണം നേടാൻ നമുക്ക് കഴിയുകയാണ്. അതുകൊണ്ടല്ലേ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇമാമുമാരെ ഖുതുബ നിർവഹിച്ച് രണ്ടാമത്തെ ഖുതുബ അവസാനിക്കുമ്പോൾ ഒരു പ്രാർത്ഥന സൂക്തം പാരായണം ചെയ്യാറുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാം ആ പ്രാർത്ഥനക്ക് ആമീൻ പറയാറുണ്ട്. ഏതാണ് ആ അനുഗ്രഹീതമായ പ്രാർത്ഥനയെന്നറിയുമോ? ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ അല്ലാഹു പൊരുത്തപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസധാരയിൽ അടിയുറച്ച് നമുക്ക് മുമ്പേ ജീവിച്ച് കഴിഞ്ഞുപോയ എല്ലാ സ്വാലിഹീങ്ങൾക്കും രക്ഷിതാവേ, നീ നിന്റെ മഗ്ഫിറത്ത് നൽകണേ. അതേ വാചകത്തിന്റെ തൊട്ടു പിറകിലായി റബ്ബ് സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളാകുന്ന നമ്മോട് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. യഥാർത്ഥ സ്വാലിഹീങ്ങളോട്, അമ്പിയായിനോട്, ഔലിയായിനോട്, സത്യവിശ്വാസികളായ ഒരാളോടോട് ഞങ്ങളെ കൽവിൽ വെറുപ്പ് തരല്ലേ അല്ലാ. നമ്മുടെ കൽവിൽ മഹാന്മാരോട് സ്നേഹമുണ്ടാകണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബുണ്ടാകണം. ആ തങ്ങളെ സ്നേഹിച്ച ഔലിയായിനോട്, ആ തങ്ങളുടെ ദീനുൽ ഇസ്ലാം ലോകത്ത് പ്രചണ്ഡമായ പ്രചാരണം നടത്തിയ ആലിമീങ്ങളോട്, അവിടുന്ന് സ്നേഹിക്കാൻ പറഞ്ഞ എല്ലാ സ്വാലിഹീങ്ങളോടും നമ്മുടെ കൽവിൽ മഹബ്ബത്ത് വേണേ. നേരത്തെ ആമുഖ പ്രഭാഷണങ്ങളിൽ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് ഈ പരിസരത്ത് നടത്തിയ സാംസ്കാരിക സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കുറിച്ച് പരാമർശിച്ചല്ലോ. ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങള് ലോകത്ത് വലിയ ഹിദായത്തിന്റെ വെളിച്ചം പരത്തിയവരാണ്. അങ്ങനെയുള്ള ഉലമാഇന്റെ മഹത്വം പറഞ്ഞതാരാണ്? സയ്യിദുൽ മുർസലീൻ.
محمد الرسول الله صلى الله عليه وسلم تنگلانے علماء امتی كأنبياء بني إسرائيل എന്റെ സമുദായത്തിലുള്ള ആലിമീങ്ങള് ബനു ഇസ്രായേലിൽ ജീവിച്ച അമ്പിയാക്കൾക്ക് തുല്യമാ. ഒരു ഹദീസിൽ കാണാം അല്ലാഹുവിന്റെ ദീനിന്റെ ഉഖ്രവിയായ ആലിമീങ്ങള് ഭൂമിയിലുള്ള നക്ഷത്രങ്ങളാണ്, ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം പരത്തുന്ന മഹാന്മാരാണ്. ആകാശലോകത്തേക്ക് നല്ല നിലവുള്ള രാത്രിയിൽ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ അവിടെ നല്ല വെളിച്ചമുള്ള നക്ഷത്രങ്ങളെ കാണാറില്ലേ? അതുപോലെ ആകാശലോകത്തിനിന്ന് ഭൂമിയിലേക്ക് ഒരാള് നോക്കിയാൽ ഇവിടെയുള്ള വലിയ വലിയ സ്ട്രീറ്റ് ലൈറ്റുകളാണോ അവർക്ക് കാണാൻ കഴിയുന്നത്? അല്ലാഹുവിന്റെ മാലാഖമാര് കാണുന്നത് ഭൂമിയിൽ പരന്നുകിടക്കുന്ന അലിമീങ്ങളെയാണ്. കർണാടക എന്ന് പറയുന്ന ഈ സംസ്ഥാനം എത്ര ഔലിയാക്കള് അന്ത്യവിശ്രമം കൊള്ളുന്ന നാടാണ്, എത്ര അലിമീങ്ങൾ അന്തിയുറങ്ങുന്ന മണ്ണാണ്. അല്ലാ അല്ലാ അഭിവന്യരായ ഷറഫുൽ ഉലമ ഉസ്താദടക്കമുള്ള ഞങ്ങളെ എല്ലാ ഉലമായിനും സാദാത്ത് നേതാക്കൾക്കെല്ലാം ആത്മീയമായ ഉന്നതമായ ദറജ കൊടുക്കണേ. അല്ലാ ഈ അൽമദീന ക്യാമ്പസിൽ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കിലേക്ക് കടന്നു വന്ന സഹോദരങ്ങളോട് പറയട്ടെ, പ്രിയപ്പെട്ട ഉമ്മബങ്ങന്മാരോട് ഓർമ്മപ്പെടുത്തട്ടെ, കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു ആ മഹാമനീഷിയുടെ ചരിത്രതാളുകളിൽ ആ മഹാമനീഷിയുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. മഹാനവറുകൾ ആരാണ്? ഹബീബായ തങ്ങളെ കണ്ട് സഹാബിയായിട്ടില്ല, പക്ഷേ ഇലാഹി ഗ്രന്ഥങ്ങളിലൊക്കെ അവഗാഹം നേടിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. തൗറാത്തും സബൂറും ഇഞ്ചീലും പരിശുദ്ധമായ ഖുർആനുൽ അലീമും എല്ലാം പഠിച്ച മഹാനരാണ്. സുബ്ഹാനല്ലാഹ്. ഭാരതങ്ങൾ അവിടുന്ന് പഠിച്ച വിജ്ഞാനത്തിന്റെ വിശാലമായ സാഗരത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വലിയ കാര്യം പറഞ്ഞു തരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാ മനുഷ്യന്മാരെയും നന്മയും തിന്മയും രേഖപ്പെടുത്തപ്പെട്ട ഫയല് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ സിസ്റ്റം അവിടെ നമ്മുടെ മുമ്പിൽ ഓപ്പൺ ചെയ്തിട്ട് വിചാരണയ്ക്ക് വിധേയമാക്കുമ്പോൾ ഫരീഖും ഫിൽ ജന്നതി വഫരീഖും ഫിസ്സഈർ, നന്മ ചെയ്ത ആളുകളെ അതാ സ്വർഗത്തിലേക്ക് തരംതിരിക്കുകയാണ്, ദുനിയാവിലെ ജീവിതത്തിൽ പേക്കൂത്തുകൾ മാത്രം ചെയ്തത് ഹറാമുകളെ കൊണ്ട് നശിപ്പിച്ചതാണ് ദുനിയാവിലെ ജീവിതം. അങ്ങനെയുള്ള ദുഷ്ടന്മാരെ തമ്മാടികളെ തോന്നിവാസികളെ മരിക്കുന്നതിന്റെ മുമ്പ് തൗബ ചെയ്യാൻ മനസ്സ് വന്നില്ലല്ലോ. അങ്ങനെയുള്ള
നഷ്ടം സംഭവിച്ച ജനങ്ങളെ നരകത്തിലേക്ക് പോകുന്ന ഗ്രൂപ്പാക്കി തരം തിരിക്കുകയാണ്. സ്വർഗക്കാരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, നരകക്കാരെ ഓരോ ആളുകളുടെയും കൈകാലുകൾക്ക് ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ച് കൊണ്ടുപോകുന്നു. ഓ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവരാണോ ആഖിറത്തിൽ വിശ്വസിച്ചേ പറ്റൂ. അതേ നമുക്ക് മരണമുണ്ട്, ഖബറുണ്ട്, മഹ്ശറുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്. ഹബീബായ തങ്ങളുടെ ഹൗദുൽ കൗസറുണ്ട്. റഹ്മത്തുൽ ലിലാലമീനായ തങ്ങളെ ശഫാഅത്തുണ്ട്. മാഷാ അല്ലാഹ്, ഒരു മനുഷ്യൻ മാത്രം നരകത്തിലേക്ക് തരം തിരിക്കപ്പെട്ടവരിൽ അവശേഷിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന്റെ സമീപത്തേക്ക് മാലിക്കുൽ മുൽക്കായ ഖാലിഖായ റാസിഖായ എല്ലാമുൽ ഗുയൂബായ റബ്ബ് സുബ്ഹാനഹു വതആല മുഖറബുൽ അംലാക്ക് ജിബ്രീലു അലൈഹിസ്സലാം എന്ന മലക്കിനെ പറഞ്ഞു വിടുന്നു, ഓ ജിബ്രീൽ നരകത്തിലേക്ക് ഇനി വലിച്ചെറിയാൻ ഒരേ ഒരു വ്യക്തി മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. ആ മനുഷ്യന്റെ സമീപത്തൊന്ന് ചൊല്ലണേ ജിബ്രീൽ. എന്നിട്ട് ആ മനുഷ്യനോട് ചില ചോദ്യങ്ങൾ ചോദിക്കണേ ജിബ്രീൽ. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് ഖബൂലാക്കി തരട്ടെ. ബാക്കിലുള്ളവരൊക്കെ ഒഴിഞ്ഞ സീറ്റിലേക്ക് ഇങ്ങോട്ട് കയറിയിരിക്കെ നമ്മൾ ദ്വാരക്കാണ്. റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങിയിരിക്കുന്ന നല്ല മജ്‌ലിസിലാണ്. ഈ മജ്‌ലിസിൽ ഒരു സീറ്റ് കിട്ടിയാൽ മരിക്കുമ്പോ ആ സീറ്റിൽ ഇരുന്നതിന്റെ പ്രതിഫലം കണ്ട് മരിക്കാൻ കഴിയും. എല്ലാവരും കയറി, ഒരൊറ്റ കസേരയും തന്റെ മുമ്പിൽ ബാക്കിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കും. മക്കളെ അധിക മനോഹര നൂറുള്ള അഹ്മദ് നബീല് സല്ലല്ലാഹ് അഗദിദയാലു ഹബീബുള്ള അമൻ നബി റസൂലില്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുള്ളാഹ് روح القلب ذكر الله لا إله إلا الله روح القلب ذكر الله لا إله إلا الله روح القلب ذكر الله لا إله إلا الله ഫുൽ ഉലമ ഉസ്താദ് മരണപ്പെട്ടതുപോലെ ഞങ്ങൾക്കൊക്കെ കലിമ ജല്ലിപ്പിരിയാ തൗഫീഖ് നൽകണേ അല്ലാഹ്. അവസാനം മൗത്തിന്റെ വേളയിൽ ഈ അൽ മദീനയിൽ നടക്കുന്ന ഷറഫുൽ ഉലമ ഉസ്താദിന്റെ ഉറൂസിലേക്ക് കൊടുത്ത ഒരു 100 രൂപയുടെ സദഖയുടെ പ്രതിഫലം കണ്ട് എനിക്ക് മരിക്കാൻ കഴിയും. ഒരു 500-ന്റെ 1000-ന്റെ 2000-ന്റെ സാധിക്കുന്നത് എത്രയാണോ അതിൽ ഏറ്റവും വലിയ ഒരു സംഖ്യ ഞാൻ ഷറഫുൽ ഉലമ ഉസ്താദിന്റെ
ഉറൂസിന് കൊടുക്കട്ടെ എന്ന നല്ല നീയത്തോടെ ഉമ്മവെങ്ങന്മാരെ, എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ബക്കറ്റിൽ നല്ല സ്വതൊക്കെ കൊടുക്കണേ. അല്ലാഹു നമുക്ക് കബൂലു തരട്ടെ. ജിബ്രീലു അലൈഹി സ്വലാത്തു വസ്സലാം പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞേക്കപ്പെട്ട വ്യക്തികളേ, സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യനോട് ചെന്നിട്ട് അല്ലാഹ് പറയാണ്, ചോദിക്കാണ്, ഹൽ ജലസ്ത ഫീ മജ്ലിസിൽ ആലിമീ, ഓ മനുഷ്യ, ഒരു ആലിമിന്റെ മജ്ലിസിൽ നീ ഇരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും ആലിമീങ്ങളുടെ സദസ്സിൽ വാള് കേൾക്കാൻ ഒരു സീറ്റിൽ ഇടം നേടിയിട്ടുണ്ടോ? അല്ലാഹുവിനെ ചിന്തിപ്പിക്കുന്ന, പരലോകത്തേക്ക് നിന്റെ മനസ്സ് അനയിക്കുന്ന, അതേ ഇലാഹി ചിന്തകൾ നിനക്ക് സമ്മാനിക്കുന്ന ഉഹ്റവിയായ ആലിമീങ്ങളിൽ ഏതെങ്കിലും ഒരു ആലിമിന്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ടോ? ജിബ്രീലു അലൈഹിസ്സലാം ചെന്നിട്ട് ആ മനുഷ്യനോട് ആ ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്. ആ മനുഷ്യൻ കേട്ടപാടെ നൽകുന്ന മറുപടി, ഒരുപാട് ആലിമീങ്ങൾ എന്റെ നാട്ടിന്റെ പരിസരത്ത് വഴുതിന്ന് വന്ന് വഴുത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആലിമീങ്ങൾ ദീനിന്റെ മജ്ലിസ് സംഘടി ിട്ടുണ്ട്. അൽമദീന അടക്കമുള്ള ഒരുപാട് ദീനിന്റെ സ്ഥാപനങ്ങളിൽ ആത്മീയ വേദികൾ നടന്നിട്ടുണ്ട്. പക്ഷേ മജ്ലിസുകളിലൊന്നും പങ്കെടുക്കാൻ എനിക്ക് മനസ്സുണ്ടായില്ല. ആയുസ് വെറുതെ അങ്ങ് നഷ്ടപ്പെടുത്തിയതാണ്. ഒരു ആലിമിന്റെ മജ്ലിസിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. സുബ്ഹാനല്ലാഹ്. രണ്ടാമത് അല്ലാഹു ചോദിക്കാൻ പറഞ്ഞ ചോദ്യം ജിബ്രീലു അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ഓ മനുഷ്യ, കുടുംബത്തിൽ ഏതെങ്കിലും ഒരു ആലിമുണ്ടോ? നിന്റെ ബാപ്പ ആലിമാണോ? നിന്റെ മകൻ ആലിമാണോ? നിന്റെ സഹോദരന്മാരെ ആലിമീങ്ങളുണ്ടോ? അതെ, നിന്റെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു മെമ്പർ ദീന് പഠിച്ചവനാണോ? നാളിൽ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന്റെ മുമ്പ് ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുമ്പോ ആ മനുഷ്യന്റെ മറുപടി, എന്റെ കുടുംബത്തിൽ പണ്ഡിതന്മാരില്ല, എന്റെ കുടുംബത്തിൽ ദീൻ പഠിച്ചവരില്ല. മൂന്നാമത്തെ ചോദ്യം വരുന്നു, മോനെ, ഹൽ സകൻത ഫീ സിക്കത്തിൽ ആലിമീ, നിന്റെ അയൽവാസികളിൽ താമസിച്ച വീടിന്റെ പരിസരങ്ങളിൽ ഏതെങ്കിലും ഒരു ആലിമ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ? ആലിമീങ്ങൾ ആരെങ്കിലും നിന്റെ അയൽവാസി ആയിട്ടുണ്ടോ? ഈമാനുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യന്റെ മറുപടി, ഒരു ആലിമുമില്ല. ആലിമീങ്ങളെ പരിസരത്ത് താമസിക്കുന്നത് കാലമെത്രയായി? ആ ആലിമിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആലിമിന്റെ കൈപിടിച്ച് എനിക്ക് വേണ്ടി ദുആ ഇരക്കണേ എന്ന് ആത്മാർത്ഥമായി ഒരു ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ?
ദീന് പഠിപ്പിക്കുന്ന മാർഗത്തില് വല്ലതും സഹായിക്കാൻ മനസ്സ് വന്നിട്ടുണ്ടോ? മൂന്നാമത്തെ ചോദ്യമാണ് മോനെ, നിന്റെ അയൽവാസികളിൽ ആലിമിങ്ങളുണ്ടോ? മനുഷ്യന്റെ മറുപടിയില്ല, എന്റെ അയൽവാസി ഒരു ആലിമുണ്ടായില്ല. നാലാമത്തെ ചോദ്യം വരുന്നു, ഓ കൂട്ടുകാരാ, നീ ഏതെങ്കിലും ഒരു ആലിമിനെ സ്നേഹിച്ചിട്ടുണ്ടോ? ചോദ്യമാണ് നമ്മുടെ ഈ സദസ്സിന്റെ പ്രസക്തി. നാളെ നരകത്തിന്റെ വക്കത്ത് കൊണ്ടുപോയി നിർത്തുമ്പോ നമുക്ക് റബ്ബിനോട് പറയാൻ കഴിയണം, ഞാൻ ഷറഫുൽ ഉലമ ഉസ്താദിനെ സ്നേഹിച്ചിട്ടുണ്ട് അല്ലാ, ഞാൻ താജുൽ ഉലമാനെ പ്രിയം വെച്ചിട്ടുണ്ട് അല്ലാ, ഉസ്താദുൽ അസാതീദ് മഞ്ഞനാടി ഉസ്താദിനെ ആദരിച്ചിട്ടുണ്ട് അല്ലാ, ശരിയാണ് കുഞ്ഞു ഉസ്താദിന്റെ കൈ പിടിച്ചിട്ടുണ്ട് അല്ലാ, സുൽത്താനുൽ ഉലമ അൽ മദീനയിൽ കടന്നു വന്നപ്പോ ആ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയാകുന്ന അതേ ഒരുപാട് അലിവീങ്ങളെ ഈ ഉമ്മത്തിന് സമ്മാനിച്ച ഒരുപാട് ഔലിയാക്കളിൽ നിന്ന് ആശീർവാദം നേടിയ മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക ശബ്ദമാകുന്ന സുൽത്താനുൽ ഉലമയുടെ മുന്നിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് അല്ലാ, സമുന്നതരായ സദാത്തുക്കളെ അലിമീകളെ ഞാൻ പ്രിയം വെച്ചിട്ടുണ്ട് അല്ലാ, എന്നൊരു നല്ല മറുപടി കൊടുക്കാനാണ് ഈ അൽമദീനയുടെ ക്യാമ്പസിന്റെ വിശാലമായ മൈതാനത്ത് നമ്മൾ ഒരുമിച്ച് കൂടിയത് കേട്ടോ. അവിടെ നമ്മളെ കൈപിടിക്കാൻ ഷറഫുൽ ഉലമ വരുമല്ലോ, ആ ഷറഫുൽ ഉലമയെ നമുക്ക് സമ്മാനിച്ച താജുൽ ഉലമ ഉണ്ടാകുമല്ലോ, ഉസ്താദുൽ അസാതീദ് മഞ്ഞനാടി ഉസ്താദ് നമ്മുടെ കൈപിടിക്കുമല്ലോ. സ്നേഹിച്ചിട്ടുണ്ടോ? കഅബുൽ അഹ്ബാർ തങ്ങൾ പറയാണ് ജിബ്രീൽ അലൈഹിസ്സലാം ആ ചോദ്യം അങ്ങ് ചോദിക്കുമ്പോ ആ ഹതഭാഗ്യനായ മനുഷ്യന്റെ മറുപടി ഇല്ല, ഞാൻ ഒരു ആലിമിനെയും സ്നേഹിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ലോകത്തെ എത്ര ആളുകളാണ് അലിമീങ്ങളെ തെറി പറയാൻ വേണ്ടി അല്ലാഹു തആല അതേ അതിനു വേണ്ടി മാത്രം തെരഞ്ഞെടുക്കപ്പെട്ടവർ, അവരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടല്ലോ. നമ്മുടെ നാവ് കൊണ്ട് ഇന്ന് വരെ ഒരു ആലിമിന്റെയും പച്ചമാംസം തിന്നിട്ടില്ലല്ലോ, ഇന്ന് വരെ ഒരു സ്വാലിഹായ ഒരു മനുഷ്യനെയും നമ്മൾ ചീത്ത വിളിച്ചിട്ടില്ലല്ലോ. ഒരു ആലിമിനെ കുറിച്ചും മോശം നമ്മളെ കൽബിൽ ചിന്തിച്ചിട്ടില്ലല്ലോ. എല്ലാ ആലിമീങ്ങളെയും സദാത്തുക്കളെയും എല്ലാ ഔലിയായിനെയും അമ്പിയായിനെയും പ്രിയം വെക്കാത്ത് വെക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായല്ലോ. ഇത് വലിയ തൗഫീഖാണ് ഉമ്മ, ഇത് വലിയ സൗഭാഗ്യമാണ് സഹോദര, ഇതേ സൗഭാഗ്യം
സൗഭാഗ്യം കൈമോശം വന്നു പോകാതെ മരണം വരെ നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്. നാളെ നരകത്തിൽ നിന്ന് നമുക്ക് സലാമത്തുണ്ട്. പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് തരട്ടെ. ആ മനുഷ്യനോട് ചോദിക്കുമ്പോ ആ ഹതഭാഗ്യനായ മനുഷ്യന്റെ മറുപടി, ഒരൊറ്റ അലിമിനെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഖാലിഖായ റബ്ബ് എത്ര കാരുണ്യവാനാണ്, കരുണാവാരിധിയാണ്. വീണ്ടും ജിബ്രീലിനോട് ചോദിക്കാൻ പറയാണ്, ഓ മനുഷ്യ أحببت رجلا يحب عالما ഏതെങ്കിലും ഒരു ആലിമിനെ സ്നേഹിച്ച ഏതെങ്കിലും ഒരു മനുഷ്യനോട് എനിക്ക് സ്നേഹമുണ്ടായിരുന്നു. ഷറഫുല്ലലമ അബ്ബാസ് ഉസ്താദിനെ ഖിദ്മത്ത് ചെയ്ത ആ മാന്യ സഹോദരനോട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. താജുൽ ഉലമാനെ പ്രിയം വെച്ച അവിടുത്തെ ശിഷ്യന്മാരോട് എനിക്ക് സ്നേഹമുണ്ടായിരുന്നു. അവസാനത്തെ ആ ക്രിസ്ത്യൻ വരുമ്പോ ശരിയായ ആൻസർ പറയുന്നു, ബല വ്യക്തിയുണ്ടായിരുന്നു എന്റെ പരിചയത്തില്, എന്റെ ഫ്രണ്ട്ഷിപ്പില്. ആ ആലിമിനെ ഹിദ്മത്തെടുത്ത വ്യക്തിയോട് എനിക്ക് നല്ല ബന്ധമായിരുന്നു, ഞാൻ നല്ല സ്നേഹത്തിലായിരുന്നു. അതുകൊണ്ട് ഉലമായിനെ ആദരിക്കാൻ, ആലിമീങ്ങളെ സ്നേഹിക്കാൻ, ഇൽമിന്റെ അഹ്ലുകാരെ പ്രിയം വെക്കാൻ മുഅ്മിനീങ്ങളെ നമുക്ക് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എന്റെ മുമ്പിലെ ആലിമീങ്ങള് സനദ് വാങ്ങിയിരിക്കുന്നുണ്ടല്ലോ. ഉസ്താദിന്റെ മക്കള്, അഹ്ലു സുന്നയുടെ ദീനിന്റെ പ്രബോധന പ്രവർത്തന ഗോതയിലേക്ക് ഉസ്താദുമാരെ അനുഗ്രഹം വാങ്ങി, സുൽത്താനുൽ ഉലമയുടെ ആശീർവാദം വാങ്ങി ഇവിടെ നിന്ന് രംഗത്തേക്ക് വരികയാണല്ലോ. അല്ലായിരിക്കുന്ന എന്റെ കൊച്ചനുജന്മാർക്ക് ഷറഫുൽ ഉലമയുടെ മദദ് നൽകണേ. അല്ലാ കുതുബുൽ ആലം വലിയുല്ലാ ശൈഖുന സിയം റളിയല്ലാഹ്, അവിടുത്തെ മദദുള്ള ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ. അല്ലാഹ് ഒരു രംഗത്തും പരാജയം നൽകല്ലേ. അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, അൽ മദീന ഈ ക്യാമ്പസിൽ വന്ന് മദീനയെ അല്ലാതെ പറയാൻ കഴിയുമോ? ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ ഖാദർ സഹാബി ഉസ്താദ് പറഞ്ഞത് കേട്ടപ്പോ കണ്ണ് നിറഞ്ഞുപോയി. എല്ലാ ദിവസവും ഈ അൽമദീനയിൽ നിന്ന് സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെയുള്ള ഉസ്താദുമാരും അവിടുത്തെ ശിഷ്യന്മാരും ഇവിടെയുള്ള മുതഅല്ലിമീങ്ങളും മദീന മുനവ്വറയിലേക്ക് ആത്മീയമായ ഒരു കണക്ഷൻ സ്ഥാപിക്കുകയാണ്. ഈ അൽമദീനയെ ഒരു നാണയെ തൊട്ടുകൊണ്ട് പോലെങ്കിലും സഹായിക്കുന്ന സഹകാരികൾക്ക് വേണ്ടി, സഹായത്തിന് വേണ്ടി മദീനയിലെ രാജാവിനോട് പറയുകയാ. അവിടുത്തെ തവസ്സുലാക്കി ഖാലിഖായ റബ്ബിനോട് ദുആ
ഇരക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു ആരാണെന്ന് അറിയുമോ? സൂഫിയാക്കളിൽ പെട്ടവരാണ്, ആഷിഖീങ്ങളിൽ പെട്ടവരാണ്. ആ ലോകത്തിന്റെ നേതാവ് കിടന്നുറങ്ങുന്ന മദീനയിലെത്തുകയാണ്. ഈമാനുള്ള ഉമ്മമാരേ, കേരളക്കരയിൽ വന്ന എസ്വയസിന്റെ ഹജ്ജ് സല്ലില് മക്ക മുക്കറമയിലേക്ക് ഹജ്ജിന് പുറപ്പെട്ട ഹജിമാര്, ജാമിയ മർക്കസിന്റെ കീഴിൽ ഹജ്ജിന് പുറപ്പെട്ട ഹജിമാര്, ഇന്ന് നമ്മളെ അബ്ബാസ് ഉസ്താദിനെ ഇവിടെ അനുസ്മരിക്കുമ്പോ അവര് മദീന മുനവ്വറയിലാണ്. അല്ലാ അല്ലാ അനുസ്മരിക്കുന്ന ഈ വിശാലമായ മജ്‌ലിസിൽ പങ്കെടുത്ത ഓരോരുത്തരെയും നിന്റെ ഹബീബ് മുസ്തഫായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മരിപ്പടിക്ക് മുമ്പിലൊന്ന് ചെല്ലാൻ തിരുസവിരത്തില് പാലിക്കേണ്ടുന്ന അദബുകളൊക്കെ പാലിച്ച് കൽബ് നിറയെ ഇഷ്ഖ് നിറച്ച് വെച്ച് ഒരു സ്വലാത്തു സലാം പറയാം. അവിടുന്ന് ഞങ്ങളെ സ്വീകരിക്കുന്ന വിധേനെ, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന രൂപത്തില് തങ്ങളെ സിയാറത്ത് ചെയ്യൂടിയ സ്ത്രീ പുരുഷന്മാരിലെ ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. സഹോദരങ്ങളെ, മദീനയിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്ര വലിയ സമാധാനമാണ്! അതൊരു ചിരകാല അഭിലാഷമാണ്, മുസൽമാന്റെ വലിയ സ്വപ്നമാണ്. ലോകത്തിന്റെ നേതാവ് അന്തിയുറങ്ങുന്ന മദീന, ആ മദീനത്തുൽ മുനവ്വറോ വീണപ്പോ ആ വൈറ്റ് ഹൗസിൽ അന്തിയുറങ്ങുന്ന നേതാവിനെയല്ലേ വലത്തെ ചെവിയിലും ഇടത്തെ ചെവിയിലും പറഞ്ഞു കേൾപ്പിച്ചു തന്നത്? എല്ലാ നിസ്കാരങ്ങളും സലാം കിട്ടുന്നതിന് മുമ്പേ വിളിച്ചിട്ടല്ലേ സലാം പറഞ്ഞ് അവിടുത്തോടുള്ള സ്നേഹം പുതുക്കുന്നത്? അഞ്ചു നേരത്തിന്റെ നിസ്കാരങ്ങൾക്ക് വേണ്ടി പള്ളി മിനാരങ്ങളിൽ ഒന്ന് സമയമായെന്ന മുന്നറിയിപ്പ് വരുമ്പോ, വാങ്ങിന്റെ ശബ്ദം കേൾക്കുമ്പോ ആ വാങ്ങിലോടെ നേതാവിന്റെ പേര് വിളിച്ച് പറയുമ്പോ രണ്ട് കൈയിന്റെയും തള്ള വിരലുകൾ അടുപ്പിച്ചു വെച്ച് ഓ നേതാവിനെ വിളിച്ചിട്ട് മർഹബ ചൊല്ലിയിട്ടില്ലേ? മർഹബൻ ബി ഹബീബി, എന്റെ കൽബിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ ജീവനേക്കോ എനിക്ക് കടപ്പാടുള്ള നേതാവിന് മംഗളങ്ങൾ നേരുന്നേ. വഖുറത്തി അഴിനീ, തങ്ങളാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം, തങ്ങളെക്കാൾ വലിയ സന്തോഷം എനിക്ക് വേറെ ഒന്നില്ല. മുഹ
മുഹമ്മദ് ബിനു അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് പറഞ്ഞ് അവിടുത്തെ പേരിൽ മർഹബ ജല്ലി സ്വലാത്തു ജല്ലിയിട്ട് തല്ല വിരലിൽ ഊതിയിട്ട് കൺപോളകൾ തടവിയിട്ടില്ലേ ആ നേതാവ് വിശ്രമിക്കുന്ന ഹുജറത്തു ശരീഫയുടെ മുമ്പിലെത്താൻ ചിരകാല അഭിലാഷമല്ലേ അല്ലാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ നാട്ടിൽ നിന്ന് നമ്മളെ ഹജ്ജിന് പുറപ്പെടുമ്പോ മദീനയിൽ മുത്തു നബിയെ സിയാറത്തു ചെയ്യണമെന്ന നിയത്തോടെ വീട്ടില്ലെന്ന് വലത്തെ കാലേ എടുത്ത് വെച്ച് അല്ലെങ്കിൽ വീട്ടില്ലെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇടത്തെ കാലേ എടുത്ത് വെച്ച് അവിടെ ഒന്ന് നിന്നിട്ട് ഞാൻ തങ്ങളെ ചാരത്തേക്കാണ് പോകുന്നത് എന്ന് ചിന്തിച്ചതാ വലത്തെ കാലങ്ങ് വീണ്ടും എടുത്തു വെച്ച് തങ്ങളെ വിളിച്ചൊരു സലാം ചൊല്ലിയിട്ട് നമ്മൾ പുറപ്പെടുമ്പോൾ ഉമ്മമാരെ ഉപ്പമാരെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞ സലാമുകൾ ചൊല്ലിയ സ്വലാത്തുകൾ നമ്മളിൽ നിന്ന് സ്വീകരിച്ച് മദീനയിലെ ഹുജറത്തു ശരീഫയുടെ അകത്തേക്ക് കൊണ്ടുപോയി സമർപ്പിച്ച രണ്ട് മലക്കുകളുണ്ട് സുബ്ഹാനല്ലാഹ് അല്ലെങ്കിൽ ആ രണ്ടിനേക്കാൾ ഏറെ മലക്കുകളുണ്ട് ആ മലക്കുകളുടെ പ്രതിനിധികള് ഓടി ചെല്ലുകയാണ് മദീനത്തുൽ മുനവ്വറയിലെ ഖുബ്ബത്തുൽ ഖദറയുടെ ചുവടെ കിടക്കുന്ന റഹ്മത്തുൽ ലിൽ ആലമീൻ ഹബീബ് റബ്ബിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് നബിയേ ഇന്നാലിന്ന രാജ്യത്തിനെന്ന് ഇന്നാലിന്ന സംസ്ഥാനത്തിനെന്ന് ഇന്നാലിന്ന വില്ലേജിൽ നിന്ന് ഇന്നാലിന്ന യൂണിറ്റിൽ നിന്ന് ഗ്രാമത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് അവിടുത്തേക്ക് ധാരാളം സ്വലാത്തു ചൊല്ലിയ ആ വ്യക്തി തങ്ങളെ കാണാൻ വരുന്നുണ്ട് നബിയേ തങ്ങളോട് സ്വലാത്ത് ഏൽപ്പിക്കപ്പെട്ട സ്വലാത്ത് തങ്ങളെ മുമ്പിലെത്തിക്കാൻ ഡ്യൂട്ടി നൽകപ്പെട്ട മലക്കുകൾ പറയുമ്പോ തങ്ങള് അവരോട് പറയാണ് അവരെങ്ങനെയാ വരുന്നത് വാഹനത്തിൽ വരുന്നവരാണോ കാൽനടയായിട്ട് വരുന്നവരാണോ അൽഹംദുലില്ലാഹ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിനെ അഭിമാനിക്കാമല്ലോ നമ്മളുടെ നാട്ടിലൂടെ അല്ലേ ഷിഹാബ് ചോറ്റൂർ എന്ന ചെറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ വിരുന്നുകാരനായി അല്ലാഹുവിന്റെ ഹറമിലേക്ക് നടന്നുപോയത് ഹബീബായ തങ്ങളെ ചാരത്തെത്താൻ ആശ വെച്ച് നടന്നുപോയത് സുബ്ഹാനല്ലാഹ് മുത്തുനബി മലക്കുകളോട് ചോദിക്കുമെന്ന മഹാന്മാര് പറയുന്നത് അവര് നടന്നിട്ടാണോ വരുന്നത് അവര് വാഹനത്തിലൂടെയാണോ എന്നെ കാണാൻ വരുന്നത് സുബ്ഹാനല്ലാഹ് നടന്നിട്ടാണ് വരുന്നത് ഷിഹാബ് ചോറ്റൂര് നബിയേ ഇത്തവണ മുത്തുനബിയോട് മാലാകമാര് മറുപടി കൊടുക്കുമ്പോ തങ്ങള് പറയുമെന്നാണ് ഈ മദീന മുനവ്വറയുടെ ഇന്ന് കാണുന്ന ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കാനാണ് ഈ മദീനയിൽ ഒരു മറ സ്ഥാപിച്ചുകൊണ്ടാ ഞാൻ ഇവിടെ കിടക്കുന്നത് ഓ മറ പൊളിച്ചു ഈ ഭൂമിയുടെ സമനില തെറ്റിപ്പോകുമല്ലോ അതുകൊണ്ടാണ് ഞാൻ എന്റെ ഖബർ ശരീഫിൽ നിന്ന് എഴുന്നേറ്റ് വരാത്തത് അതുകൊണ്ട് മലക്കുകളെ എന്നെ കാണാൻ നടന്നു വരുന്ന എന്റെ മുഹിബ്ബീങ്ങൾക്ക് എനിക്കു പകരം നിങ്ങൾ അവരെ മുആനഖത്ത് ചെയ്യണേ അവരെ ആലിംഗനം ചെയ്ത് കൂട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണേ അവർ
ഇവരെ രണ്ടു കരങ്ങളും നീട്ടിയിട്ട് നിങ്ങൾ അവരെ സ്വീകരിക്കണേ. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ സഹോദരങ്ങളെ, വാഹനത്തിൽ പോകുന്നവരാണെങ്കിൽ തങ്ങൾ പറയാണ് എനിക്ക് പകരമായി അവർക്ക് നിങ്ങളെ മുസാഫത്ത് ചെയ്യണേ, കൈകൊടുത്ത് അവരെ സ്വീകരിക്കണേ. മദീന മുനവ്വറയിലേക്ക് കടന്നു ചെല്ലുന്ന ലോകത്തുള്ള മുഹിബ്ബീങ്ങളെ ശൈഖാൻ്റെ നടത്തിയിട്ട് തങ്ങൾക്ക് ലോകത്തിന്റെ ദിക്കുകളില്ലെന്ന് സ്വലാത്ത് എത്തിച്ചു കൊടുക്കാൻ അല്ലാ അധികാരപ്പെടുത്തിയ മാലാഖമാര് തങ്ങളെ ഹുജറത്തു ശരീഫ കൊള്ള സ്വീകരിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലക്ഷക്കണക്കിന് ഹാജിമാരെ, ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങള് മദീന മുനവ്വറയിൽ തമ്പടിച്ച സമയമാണല്ലോ. ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിന്റെ വിയോഗം നടന്നത് അവിടുത്തെ നമ്മളെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഉറൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലല്ലോ. എല്ലാ ഹാജിമാരെ ദുആകളിലും മുത്തായ തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന മുഅ്മിനീങ്ങളെ ദുആകളിലും ഞങ്ങളെ ഷറഫുൽ ഉലമ ഉസ്താദിനെ ഉൾപ്പെടുത്തണേ അല്ലോ. അവിടുത്തെ മുഹിബ്ബീങ്ങളാകുന്ന ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി തരണേ അല്ലോ. ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന മുനവ്വറ ഹുജറത്തു ശരീഫ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അങ്ങ് കടന്നു ചെന്നു. എന്നിട്ട് ഒരൊറ്റ ദുആണ് قبر نبيك فلا تردن خائبين الله الله ീനത്ത് വന്നിട്ട് സിയാറത്ത് ചെയ്യുന്നത് നിന്റെ ഹബീബിന്റെ നിന്റെ നബിയായിട്ടുള്ളവരുടെ ഖബർ ശരീഫാണ് അല്ലോ. മുത്തായ തങ്ങളെ മുറ്റത്ത് വന്ന ഞങ്ങളെ, മുത്തുനബിയുടെ ഉമ്മരിപ്പടിക്ക് മുമ്പിൽ വന്ന ഞങ്ങളെ ഈ മടക്കി അയക്കല്ലേ അല്ലോ. വെറും കയ്യോടെ തിരിച്ചയക്കല്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ നിന്നിട്ട് ഹാത്തമുള്ള സമ്മരങ്ങളെ പടച്ച റബ്ബിനെ വിളിച്ചങ്ങ് ദുആയിരക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഒരു അശരീരി വന്നുപോയി, ആ ദുആഇന്റെ മറുപടി ലഭിച്ചു പോയി. നിങ്ങൾ എന്റെ നബിയുടെ ഖബർ ശരീഫിലേക്ക് പുറപ്പെട്ട ആ സമയം, ഈ ഖബർ ശരീഫിന്റെ മുന്നിലെത്തുന്നതിന്റെ മുമ്പ് എല്ലാ ഞങ്ങൾ നിങ്ങളെ ശുദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങളെ പാപങ്ങളല്ലോ ചറബ് പുറത്തു തന്നിട്ടുണ്ട്. എത്ര വലിയൊരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ, മദീന കാണാൻ കഴിയുക എന്നത്, മുത്തുനബിയുടെ ഹളറത്തിലെത്തി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിക്കുക എന്നത്. പടച്ചറബ് നമുക്ക് തൗഫീഖ് തരട്ടെ. മദീനത്ത് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ കൈവന്തിക്ക്. നിൽക്കുന്നവരിക്കുന്നവരൊക്കെ കൈ വന്നിച്ചോളി. കൈ താത്താൻ പറഞ്ഞില്ല, രണ്ട് കൈ പൊന്തിക്കുന്നവരുണ്ട്, അവർക്ക് രണ്ടട്ടം പോകാനുള്ള തോഫീഖ്. ധാരാളം തവണകളിൽ തങ്ങൾ ഹളറത്തിലെത്താൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. ഉമൈബാബിൽ
മദീനയിൽ കേൾക്കും വിധത്തിൽ ഇഖ്ലാസോടെ നല്ല ഉച്ചത്തിൽ ഒരു സ്വലാത്തു ചൊല്ലണം. മരിക്കുന്ന സമയത്ത് മൽഊന്റെ ചതികാറ്റ് മനദീമാനുറപ്പിട്ട് മദദേഗേ ഹബീബായ തങ്ങളെ ചാരത്തെത്താൻ ആഗ്രഹിച്ചവരാണ് പലരും. തങ്ങളെ ഹളറത്തിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ ആ ലക്ഷ്യം വെച്ച് യാത്ര പുറപ്പെടുന്ന സമയത്ത് നമ്മളെ അകവും പുറവും ശുദ്ധീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് ചെറുപ്പക്കാരെ മദീനത്ത് പോകാൻ ആഗ്രഹിക്കണം. എന്റെ നാട്ടിൽ പി അഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു, സി എം വലിയുള്ളയുടെ വലിയ മുഹിബ്ബായിരുന്നു. റമദാൻ ഒന്നിനാണ് അവര് വഫാത്തായത്. ഒരു വർഷം കഴിഞ്ഞു. അല്ലാഹു അവരെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചം കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം എന്നെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട് പല ഉപദേശങ്ങളും. അതിലൊരു പ്രധാനപ്പെട്ട ഉപദേശമാണ് ഞാൻ 21 വയസ്സിൽ ഉംറക്ക് പോയിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ട്. ആരോഗ്യമുള്ള സമയത്താണ് മക്കത്ത് പോവേണ്ടത്, മദീനത്ത് പോകേണ്ടത്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന പരിശുദ്ധമായ സ്ഥലങ്ങൾ സിയാറത്ത് ചെയ്യാൻ ആരോഗ്യം വേണേ. മഞ്ഞനാടിയിൽ ഷറഫുൽ ഉലമ ഉസ്താദിന്റെ ചാരത്ത് വന്ന മുസ്ലിം ചെറുപ്പക്കാരേ, എന്റെ ജോബിൽ കിട്ടുന്ന ആദ്യത്തെ സാലറി കൊണ്ട് ഞാന് മുത്തായ തങ്ങളെ മദീന കാണാൻ പോകുന്നു എന്നൊരു നല്ല തീരുമാനമെടുക്കൂ. സദസ്സിലുള്ള എല്ലാ യുവാക്കൾക്കും യുവതികൾക്കും അതിന് തൗഫീഖ് നൽകണേ. മലപ്പുറം ജില്ലയില് ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് അവിടെ വഴതിന് പോയപ്പോ നമ്മുടെ ഒരു സയ്യിദാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ മുമ്പ് എന്നോട് പറഞ്ഞു, സഖാഫി ആ ചെറുപ്പക്കാരനെ ഒന്ന് നോക്കി വെച്ചോ. വഴത് കഴിഞ്ഞ് പിരിയുമ്പോ ഞാന് പറഞ്ഞു തരാ. ചെറുപ്പക്കാരനെ കണ്ട് കൈ കൊടുത്ത് പരിചയപ്പെട്ട് തിരിച്ചു വരുമ്പോ ആ സയ്യിദ് അവർകൾ എന്നോട് വിശദീകരിക്കുകയാണ്, സിയെ ചെയ്ത ആളാണ് ആദ്യമായി ജോബിൽ കയറിയപ്പോൾ ഉന്നതമായ സാലറി കിട്ടിയപ്പോൾ അപ്പയും ഉമ്മയും പറഞ്ഞു, മോനെ നമുക്ക് കല്യാണം ആലോചിക്കാമല്ലോ. ദീനുള്ള ചെറുപ്പക്കാരനാണ്, റസൂലുള്ളാനെ സ്നേഹിക്കുന്ന മോനാണ്. ആ ചെറുപ്പക്കാരന്റെ മറുപടി ഇല്ല ഇല്ല, ഞാൻ ആദ്യം എന്റെ ജോബിൽ നിന്ന് കിട്ടിയ സാലറി ചെലവഴിച്ച് ഞാൻ പോകുന്നത് മദീനയിലേക്കാണ്. ആരംഭപ്പൂവായ തങ്ങളെ സിയാറത്ത് ചെയ്ത് വന്നിട്ടല്ലോ ഞാൻ കല്യാണത്തിനില്ല, ഞാൻ വിവാഹം കഴിക്കില്ല. ഉമ്മാന്റെയും ബാപ്പാന്റെയും സമ്മതത്തോടുകൂടി ആദ്യം കിട്ടിയ സാലറി ചെലവഴിച്ച് ഉംറയുടെ വിസയിൽ മക്കത്ത് പോയി ഉംറ ചെയ്തു.
പിന്നെ ജീവിതത്തിലെ വലിയ സ്വപ്നമാകുന്ന മദീന കാണാൻ പുറപ്പെടുകയാണ്. അൽമദീന എന്നീ ക്യാമ്പസിന് ഷറഫുല്ലുലബ പേര് വെച്ചത് അൽമദീന പറയുന്നവർക്കോ കേൾക്കുന്നവർക്കോ ഓ പച്ച കുബ്ബ സമയത്ത് കൽബിൽ വരാനാണ്. എടപ്പാളിന്റെ സമീപത്തൊരു സ്ഥലത്ത് വേണു പറയാ പോയി ഒരു ചെറിയ സ്ഥാപനമാണ്. അവിടെ വേണു പറഞ്ഞപ്പോ ആ ചെറിയ ദർസ് നടത്താൻ ഒരു 30-40 മുത്തഖല്ലിമീങ്ങളാണ് ആ ദർസ് പഠിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാൻ അവിടുന്ന് ആ ദർസിന് ആവശ്യമായ ചെലവിന് സംഭാവന ചോദിച്ചപ്പോ 10 ലക്ഷം രൂപ ആ ചെറിയ സദസ്സിൽ നിന്ന് മുഹിബ്ബീങ്ങളെ ഏറ്റെടുത്തു. ഈമാനുള്ള ഉമ്മമാരെ, വയനാട് ഉസ്താദ് വന്നിട്ട് നിങ്ങളോട് അൽമദീനയിൽ നിന്ന് മദീന മുനവ്വറയെ കുറിച്ച് വഴുതു പറയുമ്പോ ചോദിക്കട്ടെ, ഷറഫുല്ലുലമ ഉസ്താദിന്റെ പൊരുത്തം കിട്ടോ? മരണവേളയിൽ മദീനത്തുൽ മുനവ്വറയിൽ കിടക്കുന്ന രാജാവിനെ ഒന്ന് കണ്ടിട്ട് കലിമ ചൊല്ലി മരിക്കാ, ഒരു അവസരം ലഭിക്കാ. ഷറഫുല്ലുലമ അബ്ബാസ് ഉസ്താദിന്റെ ഈ ഉറൂസിലേക്ക് ഉമ്മാ നിങ്ങൾ ധരിച്ചു വന്ന സ്വർണ്ണ ഭരണം സ്വതക്ക കൊടുത്തയക്കുമോ? അല്ലാഹുവേ, ഏത് ഉമ്മയാണ് സ്വർണ്ണാഭരണം ഈ വേദിയിലേക്ക് ഈ സമയത്ത് നല്ല നിയത്തോടെ കൊടുത്തയക്കുന്നത്? ഓ ഉമ്മാന ഖൈബക്കല്ലേ അല്ലാ. ആ ഉമ്മാന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആ ഉമ്മാക്ക് സ്വർഗീയ ആഭരണം ധരിപ്പിക്കണേ അല്ലാ. കലിമ ചൊല്ലിയിട്ട് മുത്തായ തങ്ങളെ ഷറഫായ മുഖം കണ്ടിട്ട് സ്ഫോട്ടിച്ചിരിച്ചൊന്ന് പിരിയാ, തൗഫീഖ് നൽകണേ അല്ലാ. ആ സ്ത്രീകളെ ഭാഗത്തെത്തണം. മെഹ്റമുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ പോയാൽ സൗകര്യം, അല്ലെങ്കിൽ ചെറിയ വിദ്യാർത്ഥികളെ പറഞ്ഞയച്ച് ഉമ്മമാരിൽ നിന്ന് സ്വർണം വാങ്ങിക്കൊണ്ടുവരണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നിങ്ങൾ എല്ലാവരും വിളിക്കും, ഞാൻ പറഞ്ഞത് അവസാനിപ്പിക്കും. എല്ലാവരും സി എമ്മിനെ വിളിക്കും. ഇവിടെ കഴിഞ്ഞ തവണ വേദന വന്നപ്പോൾ ഫാദർസ്താദും അംജദിയൊക്കെ പറഞ്ഞു, ഇതിന് ഈ ഭൂമി വാങ്ങിയപ്പോ സി എം നഗറിലെ മടവൂർ നഗർ എന്ന ഞാൻ എവിടെ വയലിന് പോയാലും സംഘാടകർ വയലിന് വിളിക്കലെന്നെ പിരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചില സംഘാടകർ. അപ്പൊ ഞാൻ അവിടെ ആദ്യം പിരിവൊന്നും വാങ്ങൂല, നല്ല വഴുത് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ഒക്കെ വാങ്ങിക്കൊടുക്കും. അൽഹംദുലില്ലാ, എവിടെ നിന്ന് സ്വർണം ചോദിച്ചിട്ടുണ്ടോ അവിടുന്ന് ഒക്കെ സ്വർണം കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം സിയം വലിയുള്ളാന്റെ ഒരു മദത. അപ്പൊ മടവൂർ നഗറിൽ നിന്ന് ഷറഫുല്ലുലമന്റെ ചാരത്ത് നിന്ന് വിളിക്ക്. المدد يا الله سيام والي الله سيام والي الله سيام والي الله المدد يا الله ഈ മജ്‌ലിസിലേക്ക് സ്വർണം തരൂ ഉമ്മമാരെ. അല്ലാഹുവേ അവർക്ക്
ഞങ്ങൾക്ക് നീ സ്വർഗം ഉറപ്പിക്കണേ അല്ലാ. ഈ മജ്ലിസിലേക്ക് സ്വർണാഭരണം കൊടുത്തയക്കുന്ന സഹോദരിമാരെ ശരീരത്തിൽ മരണം വരെ കത്തിവെക്കല്ലേ അല്ലാ, കീറി മുറിക്കരുതേ അല്ലാ, അഫിയത്തു നൽകണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഖുതുബുൽ ആലം ശൈഖുൽ മശായിഖ് സി എം വലിയുള്ളാഹിയുടെ മദദ് നൽകണേ അല്ലാ, ഷറഫുൽ ഉലമ ഉസ്താദിന്റെ പൊരുത്തം കൊടുക്കണേ അല്ലാ. മലപ്പുറത്തുള്ള ചെറുപ്പക്കാരൻ ഉംറ ചെയ്ത് മദീന മുനവ്വറയിലേക്ക് യാത്ര തിരിക്കുകയാണ്. സഹോദരങ്ങളെ, മദീന മുനവ്വറയിലെത്തിയപ്പോൾ വല്ലാത്തൊരു ആഗ്രഹം വരുന്നു. ഞാൻ എന്റെ നാട്ടിൽ എന്റെ ചെറ്റക്കുടിലിൽ കിടന്നുറങ്ങിയപ്പോൾ റഹ്മത്തുല്ലിലാലമീനായ തങ്ങളെ മനാമിൽ ദർശിച്ചിട്ടുണ്ടല്ലോ. അല്ലാ അല്ലാ, എന്റെ ആത്മാവും ശരീരവും നേരിട്ട് അല്ലാന്റെ ഹബീബിന്റെ ഈ മദീനയുടെ മണൽ പരപ്പിലെത്തിയല്ലോ. മുത്തുതങ്ങളുടെ ഉമ്മരിപ്പടിക്ക് മുമ്പിൽ വരാൻ എനിക്ക് കഴിഞ്ഞല്ലോ. അല്ലാ, ഈ രാത്രിയിൽ ഞാൻ ഇന്ന് കിടന്നുറങ്ങുന്നത് മദീന മുനവ്വറയിലാണല്ലോ. ഈ രാത്രിയിൽ ഹബീബായ തങ്ങൾ എന്നെ കാണാൻ വരുമോ? തങ്ങളെ കാണാനാണ് എന്റെ നാട്ടിൽ നിന്ന് ലക്ഷങ്ങള് പതിനായിരങ്ങള് ചെലവഴിച്ച് ഞാൻ ഇവിടെ എത്തിയത്. അല്ലാ അല്ലാ, തങ്ങളെന്നെ സന്തോഷിപ്പിക്കാൻ മനാമിൽ വരുമോ? അതിയായ ആശയോടെ പ്രതീക്ഷയോടെ ചെറുപ്പക്കാരൻ മദീനയിലെ ഫുന്ദുഖിലുള്ള റൂമിലങ്ങ് കിടന്നുറങ്ങി. സുബ്ഹാനല്ലാഹ്, മധുര 17-കാരിയായ പെൺകുട്ടി വരുന്നു കിനാവിൽ. റസൂലുള്ളാനെ കാണാൻ ആഗ്രഹിച്ചിട്ട് കിടന്നുറങ്ങിയപ്പോ ഒരു പെണ്ണിനെ സ്വപ്നം കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഹോദരൻ വളരാതെ കരിച്ചുപോയി, സങ്കടപ്പെട്ടു പോയി. പെട്ടെന്ന് എഴുന്നേറ്റ് ഡ്രസ് മാറ്റി വുളു എടുത്ത് ഹബീബായ തങ്ങൾ കിടക്കുന്ന ആ ഖബ്റു ശരീഫിന്റെ മുന്നിലേക്ക് ഓടുന്നു. തങ്ങളെ അവിടുത്തെ കാണാനാശിച്ചല്ലേ ഞാൻ ഉറങ്ങാൻ കിടന്നത്. തങ്ങൾക്കറിയുമല്ലോ, തങ്ങളെ കാണാൻ ആഗ്രഹിച്ച് കിടന്നുറങ്ങിയതാണ്. പക്ഷേ ഈ മദീനയിൽ വന്ന് കിടന്നപ്പോഴും എന്നെ പിശാച് വന്ന് ശല്യം ചെയ്തല്ലോ. തങ്ങൾ എനിക്ക് മാപ്പ് തരണേ. മാന്യ സഹോദരൻ, തങ്ങളെ സിയാറത്ത് പൂർത്തീകരിച്ച് നാട്ടിലെത്തുകയാണ്. സുഹൃത്തുക്കളെ, സഹോദരിമാരെ, വീട്ടിലെത്തിയ ഉടനെ അവിടുത്തെ ഉമ്മ പറയാണ്, മോനെ നാളെ നേരം വെളുത്താൽ പെണ്ണു കാണാൻ പോവാനുണ്ട്, അതുകൊണ്ട് വേഗം ഉറങ്ങിക്കോ. പാപ്പയും ഉമ്മയും ഒരു പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നാളെ മോനാ പെണ്ണ് കാണാൻ പോവേണ്ടതുണ്ട്. ആറ്റുനോറ്റ് വളർത്തിയ പാപ്പയും അപ്പയും പെച്ചു വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയും മനയുരേച്ച് അവര് കണ്ട് അവർക്ക് ഇഷ്ടമായതിനെ പെണ്ണ് കാണാൻ വേണ്ടി പോവാൻ പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ ഇറങ്ങുന്നു. ജീവിത പങ്കാളിയായി തെരഞ്ഞെടുക്ക. ആ വീട്ടിന്റെ അകത്തേക്കങ്ങ് കയറി ചെന്നപ്പോൾ തന്റെ മുമ്പിൽ
വരുന്ന പെണ്ണേതാണ്? മദീന മുനവ്വറയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ തങ്ങള് കാണിച്ചു കൊടുത്ത പെണ്ണാട്. വിവാഹമുണ്ടെങ്കിൽ എനിക്ക് ഈ പെണ്ണു മതിയേ എന്ന് തീരുമാനമായി. വിവാഹം കഴിഞ്ഞു. ആദ്യത്തെ രാത്രിയിൽ മണിയറയിൽ വെച്ച് ചോദിക്കുകയാണ്, മോളെ നിന്റെ ക്വാളിറ്റി ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ മദീനയിൽ ചെന്ന് തങ്ങളെ സിയാറത്ത് ചെയ്ത് ആദ്യത്തെ രാത്രി മദീനയിൽ ഉറങ്ങാൻ കിടന്നപ്പോ തങ്ങളെ കാണാൻ ആശിച്ചതാണ്. പക്ഷേ തങ്ങൾ എന്നെ കാണിച്ചു തന്നത് നിന്നെയാണല്ലോ. അതിന്റെ രഹസ്യം എന്താണ്? ആ പൊന്നുമോള് പറയുന്ന മറുപടി, നിങ്ങളെപ്പോലെ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന, ദീനിന് വേണ്ടി ഇഖ്ലാസോടെ പ്രവർത്തിക്കുന്ന, അലിമീങ്ങളെയും തങ്ങന്മാരെയും സ്നേഹിക്കുന്ന, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്ന, ലോകത്തെല്ലാ സത്യചരാചരങ്ങൾക്കും സ്നേഹം പകരുന്ന ഒരു നല്ല ദീനുള്ള ചെറുപ്പക്കാരന് ജീവിത പങ്കാളിയായി കിട്ടാ. പ്രായപൂർത്തിയായതിനു ശേഷം ഒരു ചെറുപ്പക്കാരനെ ഞാൻ ലൈനടിച്ചിട്ടില്ല. ഒരു ചെറുപ്പക്കാരന്റെയും മിസ് കോള് നടത്തിയിട്ട് ശല്യം ചെയ്തിട്ടില്ല. ഒരു ചെറുപ്പക്കാരന്റെ ഫോണിലേക്കും മെസ്സേജ് അയച്ചിട്ടില്ല. ഒരു ലവ് ലെറ്ററും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അതേ ഹറാമായ സ്നേഹബന്ധങ്ങളിൽ, പ്രണയബന്ധങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. എനിക്ക് മുത്തുനബി തെരഞ്ഞെടുക്കുന്ന സെലക്ട് ചെയ്ത് തരുന്ന ഒരു ഭർത്താവിന് മതിയല്ലോ എന്ന് തീരുമാനിച്ചതു. ആയിരം സ്വലത്തു ചെല്ലോരെ ഒരു രാത്രിയിലും ഞാൻ കിടന്നുറങ്ങാറില്ല. അസ്വലത്തു അല റസൂലില്ല. നല്ല ദീനുള്ള ചെറുപ്പക്കാരനെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഈമാനുള്ള പെങ്ങന്മാരുണ്ടോ? തഖ്വയുള്ള സഹോദരിമാരുണ്ടോ? സ്വലാത്തു ചൊല്ലിക്കോ. മദീനയിലേക്ക് മനസ്സു തിരിച്ചോ. തായ തങ്ങളോട് ആവശ്യം പറഞ്ഞോ. ചെറുപ്പക്കാരേ, ദീനുള്ള ചെറുപ്പക്കാരിയെ കിട്ടാൻ ആഗ്രഹമുണ്ടോ? പാപ്പാനെ ഉമ്മാനെ പരിഗണിക്കുന്ന, എന്റെ മക്കളെ ദീനിന്റെ ചിട്ടയിൽ വളർത്തുന്ന ഒരു ദീനീ ചിട്ടയിൽ കുടുംബ ജീവിതം നയിക്കാൻ കെൽപ്പുള്ള, തന്റെ ഇടമുള്ള വിവരവും വിവേകവുമുള്ള സ്വൽസ്വഭാവിനിയായ ഒരു സ്ത്രീയെ കിട്ടാൻ, ഒരു ഭാര്യയെ കിട്ടാൻ ആഗ്രഹമുള്ള ചെറുപ്പക്കാരുണ്ടോ? മനസ്സ് മദീനയിലേക്ക് തിരിച്ചോ. റഹ്മത്തുൽ ലിൽആലമീൻ, കാശിഫുൽ ഖുറൂബ്, മുഫർജുൽ ഹമ്മി വൽ ഹസൻ. മുത്തായ തങ്ങളോട് എന്റെ സങ്കടം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ൂറിൽ വന്നിട്ട് ആറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. സങ്കടം പറഞ്ഞപ്പോ അൽഹംദുലില്ലാഹിയുടെ തവസ്സുലു ബൈത്ത് ചൊല്ലിയിട്ട് ആ മജ്‌ലിസിൽ വെച്ച് ഞാൻ ആ ചെറുപ്പക്കാരനായ അഷ്റഫി ബിരുദം നേടിയ സഹോദരനോട് പറഞ്ഞു കൊടുത്തു, മുഹമ്മദ് അബൂബക്കർ ശൗഖി നമുക്ക് പേര് വെക്കുന്നു. ഫാലിഖായ
റബ്ബ് ഒരു ആൺകുഞ്ഞിനെ തരട്ടെ. അൽഹംദുലില്ലാ മനിയാന്നേ ആ ഉസ്താദിന്റെ ഭാര്യ പ്രസവിച്ചു കുട്ടിയാണ്. നാളെ ഇൻഷാല്ലാ തിങ്കളാഴ്ച ഈ വിനീതന കുട്ടിക്ക് പേര് വിളിക്കാൻ പോവുകയാണ്. നമ്മുടെ പവറല്ല മുത്തു റസൂലുള്ളാന്റെ മദഹ് പറയുന്ന മജ്ലിസിന്റെ പവറാ. ഷറഫുൽ ഉലമ ഉസ്താദ് എഴുതിയ മംഗൂസ് മൗലിദിന്റെ ശറഹ് വായിച്ച് കഴിഞ്ഞ റബിയുൽ അവ്വലിൽ ഞാൻ വയള് പറഞ്ഞപ്പോ 30 ദിവസവും ആ മംഗൂസ് മൗലിദിന്റെ വിശദീകരണം കേട്ട് മംഗൂസ് മൗലിദ് ചൊല്ലി കിടന്നുറങ്ങിയ ഒരു സഹോദരൻ മുത്തു റസൂലുള്ളാനെ മനാമിൽ ദർശിച്ചു. മംഗൂസ് മൗലിദിന്റെ വിവരണ പ്രഭാഷണം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഉസ്താദിനോട് പറയാൻ പറഞ്ഞു. ആ സഹോദരൻ എന്റെ സമീപത്ത് വന്ന് പറഞ്ഞപ്പോ എന്റെ കണ്ണ് നിറഞ്ഞൊലിച്ചു പോയി. സാധുക്കള് ഞങ്ങളെ ദുനിയാവും മഹ്റവും മദീനയിൽ നിന്ന് നിയന്ത്രിക്കണേ അല്ലോ. മദീനയിലേക്കുള്ളൊരു വിസാല തരണേ അല്ലോ. അൽഹംദുലില്ലാ സുന്ദരമായ ഒരു അല്ലാഹു കബൂൽ നൽകട്ടെ, അല്ലാഹു കബൂൽ നൽകട്ടെ, അല്ലാഹു കബൂൽ നൽകട്ടെ. ഒരു 2000 രൂപ തരാൻ പറ്റുന്ന ഒരു 10 ആളുകൾ ഇപ്പോൾ പറയോ? ഞാൻ വയല് കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഇടക്ക് ചോദിക്കുകയാണ്. ഷറഫുൽ ഉലമ ഉസ്താദിന് 2000 രൂപ ഒരാൾ കൊടുക്കുക. ഒരാൾ കൈവന്ദിച്ച മതി, പിന്നെ തന്നാ മതി. ഒരു 2000 ഈ സദസ്സെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആരാളുള്ളത്? ബിസ്മില്ലാഹി റസൂലില്ലാ എന്ന് പറഞ്ഞ് വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് അതേ മയ്യത്ത് കട്ടിലേക്ക് എടുക്കാൻ നേരത്ത് ബിബറക്കത്തി റസൂലില്ലാ വബിബറക്കത്തി സദാതിനൽ ബദനീ വബിമദദി ശൈഖിനാ മടവൂർ ആയിരം പറഞ്ഞു. ആയിരം ആയിരം ഒരു 10 ആളുകളൊരായിരം പറഞ്ഞു. അൽഹംദുലില്ലാ ഒരു പ്രായമുള്ള ഉപ്പ 1000 പറഞ്ഞിട്ടുണ്ട്. ആഫിയത്ത് നൽകണേ അല്ലാ. ആ ശരീരത്തിന് മരണം വരെ ഒരു ക്ഷീണവും തളർച്ചയും കൊടുക്കല്ലേ അല്ലാ. 2000 ആയിരം രണ്ടാമത് ഒരു മാന്യ സഹോദരൻ അവരെ മനസ്സിൽ എന്താണോ മുറാദുള്ളത് ഹാസിലാക്കണേ അല്ലാ. എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെയും കുടുംബത്തെയും കാക്കണേ അല്ലാ. 10000 ലക്ഷങ്ങളെ ചെലവഴിച്ച് ചികിത്സിക്കേണ്ട ഒരു രോഗവും നൽകല്ലേ അല്ലാ. സിയം വലിയുള്ളാഹിയ മടവൂര് നഗറിൽ നിന്ന് ഷറഫുൽ ഉലമയുടെ ചാരത്തിനൊന്ന് അൽ മദീന മുനവ്വറയുടെ ഈ ക്യാമ്പസിന്റെ തിരുമുറ്റത്ത് നിന്ന് നമ്മൾ വിളിക്കുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്. അഷ്ഖുർ റസൂൽ ഷറഫുൽ ഉലമാന്റെ ദർജ ഉയർത്തണേ അല്ലാ. ഷറഫുൽ ഉലമാന്റെ ഷറഫ് കൊണ്ട് ഒരുപാട് കാലം അവിടുത്ത ഉറൂസിൽ പങ്കെടുക്കാനും തങ്ങളെ മഹബ്ബത്ത് പറയാനും മദീനയിലേക്കുള്ള വിസാല് സമ്പാദിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. وكذا ريحك صار ماء والمدد تبا لأهل البدع تبا الأبد سيما ولي الله يا مدبوري
ഇബ്നുൽ വലിയേ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ മിൻ ആയിഷത്ത് ത്വാഹിറാ മിൻ കുല്ലി ആർ ഫി സിന്നി സിത്തേ മാറ്റ വാലിദു ദിൽ ഫഖാർ സിയം വലിയ അല്ലാഹി യാ മടവൂരി വിളിക്ക് സിയം വലിയ അല്ലാഹി യാ മടവൂരി